Sanford Jehan Spider-Man Special Kitchen. In the Spider-Man Special Kitchen, there is a surprise in the Little Spider-Man's brother. അതിൽ നമ്മൾ ഇന്നലെ തൊട്ട് കുറേ കുട്ടി റെസിപ്പീസൊക്കെ കാണിച്ചു. ഇന്നും നമ്മുടെ ഡെസേർട്ട് ടേബിളിൽ മാച്ച് ചെയ്യുന്ന ഈസി റെസിപ്പീസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താണ് ഇന്ന് സ്പൈഡർമാൻ ഉണ്ടാക്കാൻ പോകുന്നത്? ഞാനല്ലേ വാട്ടർമെലൺ സ്പൈഡർ. വാട്ടർമെലൺ സ്പൈഡേഴ്സിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് പറഞ്ഞെടുക്ക് ഫ്രണ്ട്സിന്? വാട്ടർമെലൺ കട്ടീന് പൂണ് ഒരു സ്റ്റാർ കട്ടറോട് പിന്നെ ചീസ് ഒരു പൈപ്പിംഗ് ബാഗിലല്ലേ പിന്നെ റൗണ്ട് ഒലീവ്സ് ബ്ലാക്ക് പിന്നെ സ്ട്രൈപ്പി ഒലീവ്സ്. ബ്ലാക്ക് ഒലീവ്സ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ലിറ്റിൽ ടൈനി സ്പൈഡർ വാട്ടർമെലൺ ആണ് ആക്കാൻ പോകുന്നല്ലേ ജെഹാന്? സ്റ്റാർട്ട് ചെയ്യുന്ന അല്ല അമ്മി സ്റ്റാർട്ട് ചെയ്യണോ റെസിപ്പി? ഇനി വിനി ആക്കി വെക്കാലോ. Eeny, meeny, miny, mo. Catch the hairball, so if you have to let it go. Eeny, meeny, miny, mo. It's Jehan's turn. അപ്പോൾ ജെഹാൻ പറയാം. ടോസ് ജെഹാന് വിന്. ആരാ സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഞാനാ. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്ന പറഞ്ഞ ഫ്രണ്ട്സിന്? Two plate illada abracada make some two plate. Oh. ഓക്കെ, ഇനി എന്ത് ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ്? പക്ഷെ നമുക്ക് സ്റ്റിൽ മൂവിയൊക്കെ എഴുതാം. 1 2 3 ഇനി എന്ത് ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ്? ചീസ് ഇടണ പൈപ്പിംഗ് ബാഗിലല്ലേ ചീസ്. ഓക്കെ, ഒന്ന് ഇവിടെ വെക്കണ ജസ്റ്റ് ഉടനൊരു വെയിൽ അങ്ങനെ ആക്കി മതി. ഒന്നും നോസിലൊന്നും വേണ്ട, ജസ്റ്റ് പൈപ്പിംഗ് ബാഗിൽ നമ്മൾ ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. സ്പൂണോട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല അല്ലേ ജെഹാൻ? ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡേ. ഇന്ന് നമ്മളല്ലേ ലെഗ്സ് ഒക്കെ ഇങ്ങോട്ട് വെച്ചിടാം. ഇന്ന് എനിക്ക് അവിടെ വെച്ച കഴിയുമല്ലോ. ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ കുറച്ച്? ഷുവർ. ഓക്കെ, അമ്മ ഇവിടെ ആക്കിക്കോ, ഞാൻ അവിടെ. ഇന്ന് നമ്മൾ വലിയത് ഇടന്ന് പോണ്. ഞാൻ ഫുൾ ഇടത്തെ. ഓക്കെ, സ്പൈഡർമാൻ്റെ ബോഡി വെച്ചെടുക്കാൻ പോവാണ്. ബിഗ് ബോഡി അല്ലേ? നമ്മൾ യൂസ് ചെയ്ത് മതി. ചീസിലത് യൂസ് ചെയ്താൽ മതി. എനിക്ക് ചീസല്ലേ. ബാക്കി നമ്മൾ കിച്ചൺ നമ്മളെൻ്റെ റിയൽ കിച്ചണിൽ ചെന്നാണ് എനിക്ക്. ഓക്കെ ഫ്രണ്ട്സിനോട് റെഡിയായി പറ. സ്പൈഡർമാൻ വാട്ടർമെലൺ എന്താണ് വാട്ടർമെലൺ സ്പൈഡേഴ്സ്? വാട്ടർമെലൺ സ്പൈഡർ റെഡിയായി. ഇന്ന് നമ്മൾ അങ്ങനത്തെ എപ്പിസോഡിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഷെഫൊക്കെ ഇന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അമ്മ ഷെഫ്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഓറിയോ വെൽവെറ്റ് കപ്പ് കേക്ക് ആണ്. അതിന്റെ മേലെ കുറച്ച് സ്പൈഡർമാൻ ഐസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം അല്ലേ? നമ്മൾ കപ്പ് കേക്ക് ഫസ്റ്റ് നമുക്ക് ഇൻഗ്രീഡിയൻസ് പറയുന്നതിന് മുന്നേ നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ആവാൻ വേണ്ടി ഓൺ ആക്കി വെക്കാം. ഒരു 180 ഡിഗ്രിയിൽ ഓൺ ആക്കി വെക്കാം. നമ്മൾ വെച്ചിട്ടല്ലേ റെഡ് വെൽവെറ്റ് കപ്പ് കേക്ക്സ്. പിന്നെ വെച്ചിട്ട് അത് പക്ഷേ ജസ്റ്റ് കാണിച്ചുക്കണല്ലേ? ഇപ്പൊ നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് ഇനി നമുക്ക് ഇതിന് വേണ്ടി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബേക്കിംഗ് പൗഡർ, റെഡ് ഫുഡ് കളർ, ഓറിയോ പൊടിച്ചത്, കുറച്ച് പഞ്ചസാര പൊടിച്ചത്, ഓറിയോ ബിസ്ക്കറ്റ് കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ എഗ്ഗ്, കുറച്ച് ബട്ടർ ഉരുക്കിയത്, മൈദ, കുറച്ച് സ്പ്രിങ്കിൾസും ഐസിങ്ങും. റെഡും ബ്ലൂ അത് പക്ഷേ സ്പൈഡർമാൻ കളർ. അത് പക്ഷേ റെഡ് വെൽവെറ്റ് സ്പൈഡർമാൻ കപ്പ് കേക്ക്സ് ആക്കണ സ്പ്രിങ്കിളോട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു എഗ് ബീറ്ററിലേക്ക്, നമ്മളിപ്പോൾ ഒരു ഫുഡ് പ്രോസസർ ബീറ്ററാണ് സാൻഫോർഡിൻ്റെ ബീറ്ററിലേക്ക് 3 മുട്ടയാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. നമ്മൾ വെണ്ണ ചേർക്കുന്നത് കൊണ്ടും കപ്പ് കേക്ക് ആയതുകൊണ്ടും ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത്.
നാല് പറയുമ്പോ ഫോർ പൊടിച്ച പഞ്ചസാര മറ്റു പഞ്ചസാരേൻ്റെ അത്ര ക്വാണ്ടിറ്റി മധുരം വരില്ല. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര. എനിക്കൊരു ഐഡിയ ഉണ്ട്. എന്താണ് ഐഡിയ? എഗ് ഒരു പ്ലേറ്റിൽ ആക്കിയിട്ട് അമ്മ ഒഴിച്ചു. ഞാൻ പൊട്ടിച്ചിട്ട് മമ്മി ഒഴിച്ചു. 3 മുട്ട. നമ്മൾ പൊടിച്ച പഞ്ചസാര 4 ടേബിൾ സ്പൂൺ എടുത്ത 3 ചെറിയ മുട്ടക്കാണ്. അല്ല, ഫുൾ മുട്ട. എഗ് വൈറ്റ്സ് പറയുമ്പോ യെല്ലോ. പിന്നെ യോക്ക് പറയുമ്പോ ഡാർക്ക് ഓറഞ്ച് യെല്ലോ കളർ. അങ്ങനെ എഗ് വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു പെയിലിഷ് യെല്ലോയിഷ് കളർ അല്ലേ? അതുകൊണ്ട് ഇതാണ് എഗ് വൈറ്റ്. ഇതിൽ വെക്ക്. അമ്മ വിചാരിച്ചു ഇതെന്താ എഗ് യോക്ക് എഗ് വൈറ്റ് എന്ന് പറയുന്നത്. യോക്ക് ഇതാണ് ഓറഞ്ച്. ഓക്കെ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം, വിപ്പ് ചെയ്ത് കൊടുക്കാം. ശരി, അപ്പൊ നമ്മുടെ എഗ്ഗ് നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്ലവർ ഒക്കെ ഇടാനുണ്ട്. ഇനി അതിലേക്ക് ഷുവർ പ്ലീസ്. ആദ്യം നമ്മൾ ഇടേണ്ടത് കുറച്ച് റെഡ് ഫുഡ് കളർ, പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ബേക്കിംഗ് പൗഡർ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മെൽട്ടായ ബട്ടർ. അതൊക്കെ നമുക്ക് ഹൈലൈറ്റ്സ് വേണം. വേണ്ട, ഹൈലൈറ്റ്സ് വേണ്ട. ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു 3 ടേബിൾ സ്പൂൺ മൈദ. സ്ലോലി മിക്സ് ചെയ്യണം. കേക്കിന് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലോലി ആയിട്ട് മിക്സ് ചെയ്താലേ നമുക്ക് ആ ഒരു ടെക്സ്ചർ, സോഫ്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. ഓരോ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന ഓരോ ഒരു 2 ടേബിൾ സ്പൂൺ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബേക്കിംഗ് ട്രേയിൽ, കപ്പ് കേക്ക് ട്രേയിൽ നമുക്ക്, ഞാനിപ്പോൾ മഫിൻസ് ട്രേയിൽ ഓൾറെഡി കപ്പ് കേക്ക് റെഡിയാക്കി, കപ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പതുക്കെ പോർ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഓണാക്കി വെച്ച അവനിൽ ഒരു 10 to 15 മിനിറ്റ്സ് ആകെ ഇത് ഫുൾ പൊന്തി അകൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് ബേക്ക് ചെയ്യാം. സാൻഫോർഡ് അവനിൽ സാൻഫോർഡ് അവനിൽ അത് പക്ഷേ പണി അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക്സ് അവിടെ നന്നായിട്ടൊന്ന് ബേക്കായി വന്നോട്ടെ. നമ്മൾ കപ്പ് കേക്ക്സ് ബേക്കായാലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഐസിങ് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഒരു 5 കപ്പ് കേക്ക്സ് ഈ ഒരു റെസിപ്പിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുത്ത് എന്റെ സർപ്രൈസ്. That's not fair. അപ്പം നമുക്ക് ഈ കപ്പ് കേക്ക്സ് എങ്ങനെയാണ് ഗാർണിഷ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി ബട്ടർ ക്രീം ഐസിങ് 2 കളറിൽ റെഡ് ആൻഡ് ബ്ലൂവിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മെൽറ്റാനായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുള്ളത്. വൈറ്റും വെച്ചിട്ടുണ്ട്. വൈറ്റിന് ഇടാൻ ബ്ലൂ ആൻഡ് റെഡ് സ്പ്രിങ്കിൾസും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഐസിങ് ഇട്ടിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റെഡ് ആൻഡ് ബ്ലൂ ഐസിങ്ങിന് ഓരിയോ ഐസ് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ഓരിയോ സ്പൈഡർമാൻ കപ്പ് കേക്ക്സും പിന്നെ വാട്ടർമെലൺ റെഡിയായി. അപ്പം നമുക്ക് പെട്ടെന്ന് റൺ ചെയ്തിട്ട് നമ്മൾ ആക്കി വെച്ച ഡെസേർട്ട്സ് ഒക്കെ ഡെസേർട്ട് ടേബിളിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ആരെയാ ഫോൺ വിളിക്കണ്ടേ? ലിറ്റിൽ സ്പൈഡർമാനെ ഫോൺ വിളിക്കണ്ടേ? അപ്പൊ ആയിട്ടില്ല, നമുക്ക് ഡെസേർട്ട് ടേബിൾ ഫസ്റ്റ് സെറ്റ് ചെയ്യാം. ഫ്രണ്ട്സിനോട് പറ വേഗം നമ്മൾ ഡെസേർട്ട് ടേബിൾ സെറ്റ് ചെയ്യട്ടേന്ന്.
is ready. Now I have to call my brother. Oh. Brother, now you can come here and see what I got the surprise. Yes, the little Spider-Man is here. And this is my brother. And look, he also got a walkie-talkie. അതിന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാ. Okay. Real birthday ആണ്. ആണോ? ഏതിനാ വേണ്ടോ? Blue. Okay. എനിക്ക് white. Okay, so first candle blow ചെയ്യ്. Happy birthday, Adnan. Happy birthday, Adnan. Happy birthday, Big boy Spider-Man. You have turned 3 today. May the good God bless you. Jump, buddy. May the good God bless you. Happy birthday, happy Bernard. Happy birthday to you. Spider-Man, Spider-Man, you know everything. Bye-bye. See you in the next episode of Sanford Jehan's Kitchen. Well, Spider-Man Jen's Kitchen. Bye-bye.